ഹലോ മച്ചന്മാരെ, അറബിക്കടലിലെ റാണിയായ നമ്മുടെ സ്വന്തം കൊച്ചിയിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. കൊച്ചിയിൽ എവിടെയാണെന്നല്ലേ, പത്തടിപ്പാലം മെട്രോ സ്റ്റേഷൻ എതിർവശത്തുള്ള സർജൻസ് വിങ്ങിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. പ്രാങ്ക് ഷൂട്ട്സ്, ട്രാവൽ, ബിസിനസ് എല്ലാം കാരണം എന്റെ മുടി ഡ്രൈ, ഉള്ളു കുറവ് എന്നുള്ള പ്രോബ്ലംസ് വളരെ ഒരു ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. അപ്പോഴാണ് സർജൻസ് വിങ് എന്റെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർ നേരിട്ട് വന്ന് അനലൈസ് ചെയ്ത് നമുക്ക് വേണ്ടത് എന്ത് ടൈപ്പ് ട്രീറ്റ്മെന്റ് ആണെന്ന് പറയും. എനിക്ക് GFC ഹെയർ ട്രീറ്റ്മെന്റ് അഥവാ ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റ് തെറാപ്പി ആയിരുന്നു ചെയ്തത്. ടോട്ടലി 3 സ്റ്റേജ് ആയിട്ടാണ് GFC ട്രീറ്റ്മെന്റ് ചെയ്യാറുള്ളത്. GFC എങ്ങനെയാണ് ചെയ്യുന്നതെന്നാൽ നമ്മുടെ ബ്ലഡ് കളക്ട് ചെയ്ത ശേഷം സെൻട്രിഫ്യൂജ് മെഷീനിൽ സെപ്പറേറ്റ് ചെയ്ത് അതിൽ നിന്ന് പ്ലാസ്മ നമ്മുടെ സ്കാൽപ്പിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നതാണ് GFCയുടെ പ്രോസസ്. ടോട്ടലി 3 സിറ്റിംഗിന് ശേഷം നിങ്ങളുടെ ഹെയർ ഗ്രോത്ത് വർദ്ധിക്കും. അതുപോലെ തന്നെ മറ്റു ഹെയർ റിലേറ്റഡ് പ്രോബ്ലംസ് റെഡി ആവുകയും ചെയ്യും. അതുപോലെ തന്നെ GFC മാത്രമല്ല സർജൻസ് വിങ്ങിലുള്ളത് QR678 ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ, സ്കാൽപെക്സ്, ബിയർഡ് ആൻഡ് മുസ്റ്റാച്ച് ട്രാൻസ്പ്ലാന്റ്, ഡെന്റൽ സർജറി, ടീത്ത് ക്ലീനിംഗ്, മറ്റ് സ്കിൻ, ഫേഷ്യൽ, ഡെന്റൽ, സർജിക്കൽ ആൻഡ് നോൺ സർജിക്കൽ ട്രീറ്റ്മെന്റ്സ് അവൈലബിൾ ആണ്. മച്ചാമാരെ, ഇനി ഒട്ടും മടിക്കേണ്ട, നേരെ കൊച്ചിൻ പത്തടിപ്പാലം സർജൻസ് വിങ്ങിലേക്ക് ചെന്നോളൂ. ഫോർ മോർ ഡീറ്റെയിൽസ് കോൺടാക്ട് 8891176579.